ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്കിനി ഇതിലോട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. വലിയ ഉള്ളി, 2 ക്യാരറ്റ്, ഇറച്ചി ചപ്പ്, തക്കാളി, പച്ചമുളക് നെറ്റിയോട് കൂടെ എടുക്കുക. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നാരങ്ങ, ഉണക്കമുന്തിരി, ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം, വലിയ ജീരകം, ചെറിയ ജീരകം, 2 ഉണക്കമുളക്. ഇപ്പോൾ പ്ലേറ്റിൽ കാണുന്നതിനനുസരിച്ച് കുറേശ്ശെ ആയിട്ട് എടുക്കുക. പ്രത്യേകിച്ച് അളവൊന്നും അതിനില്ല. പിന്നെ ഒരു ബൗളിൽ 3/4 ബൗൾ പാലെടുക്കുക. മല്ലിച്ചപ്പ്, പുതിനയില. പിന്നെ ഇതിലോട്ട് ഞാൻ ഓരോ സാധനങ്ങൾ ചേർക്കുന്നതിനനുസരിച്ചാണ് അതിൻ്റെ അളവും കാര്യങ്ങളും പറയുന്നത്. 3/4 ബൗൾ തൈര് എടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ബദാം പരിപ്പ്, 1.5 കിലോ കോഴി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. 6 kg നെയ്യ്, വറുത്തെടുക്കാനുള്ള ഉള്ളി, പിന്നെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. 1 കിലോ ജോക്കർ റൈസ് എടുത്തിട്ടുണ്ട്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ പാലിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നുള്ളത് പറയാം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് വേണ്ട വെള്ളം ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിയും കൂടെ നമ്മുടെ ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കണം, കസ്കസും. അപ്പോൾ കസ്കസ് ഒഴികെയുള്ള എല്ലാ മസാലയും കൂടെ നന്നായിട്ട് ചൂടായ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തീ നന്നായിട്ട് കുറക്കണം. എന്നിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് കസ്കസും കൂടെ ഇട്ട് കൊടുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമ്മുടെ സ്പൈസി ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ വറുത്തെടുക്കാനുള്ള ഉള്ളി വറുത്തെടുക്കുക. അതിലോട്ട് ക്യാരറ്റും മുന്തിരിയും ബദാം പരിപ്പും കൂടെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരോട്ടുള്ള പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഓയിലിലോട്ട് തന്നെ ഒരു 4 വെല്ലുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ 6 kg നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പച്ചമുളക് എരിവ് തീരെ ഇല്ലാത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ 6 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി 4 ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒരു ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ 6 kg ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഒരു 200 ഗ്രാം മല്ലിച്ചപ്പ്, പുതിന, ഇറച്ചിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ മുളക് നല്ല എരിവ് കൂടുതലാണ് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കുറച്ച് കൊടുക്കാം. പിന്നെ ഇനി ഇതിലോട്ട് ഞാൻ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണില്ല, എരിവ് കൂടിപ്പോവും കരുതിയിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉള്ളി വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ വറുത്തെടുക്കാനുള്ള ഉള്ളി. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മസാലപ്പൊടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ബൗളിലുള്ള തൈര് ഫുള്ള് ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പുളി കുറഞ്ഞ തൈരാണ്. അപ്പോൾ പുളിക്കനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. പുളി നോക്കിയതിന് ശേഷം പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് കുറച്ച് സുർക്കയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ, സ്പൈസി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ് അരിച്ചെടുത്തതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ പൊരിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ മസാല പുരട്ടി വെച്ചത് ഉപ്പ്, മഞ്ഞൾ, ചിക്കൻ മസാല, മുളക് പൊടി ചേർത്തിട്ടാണ്. പിന്നെ ഇതിലോട്ട് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ചിക്കനും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ അരി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടുപ്പത്തൊരു കലം വെച്ചിട്ട് അതിലോട്ട് 2 ടേബിൾ സ്പൂണ് RKG ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. കോഴിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചോറിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഇങ്ങനെ ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് കൂടുതൽ ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാല് ഒരു 3-4 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊരു ഏകദേശം ഇതിലോട്ട് ഫുള്ളായിട്ട് വേണ്ടി വരും. പിന്നെ ഞാനിതിലോട്ട് ഗരം മസാല പൊടിക്കാതെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഗരം മസാല മുഴുവനായിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. 1 കിലോക്ക് കണക്കാക്കിയിട്ട് ഉണ്ടാക്കിയതാണ് ഞാനിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ സംസാര സ്പീഡാണെന്ന്. അപ്പോൾ ഞാൻ പരമാവധി സമയം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ സ്പീഡിൽ പറയണത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച മുന്തിരി, ബദാം പരിപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അത് നല്ല തീ കത്തണ്ട മുകളിലാണ് ഞാൻ കലം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വെളിച്ചം കമ്മിയോണ്ടാണ് ഇവിടെ തന്നെ വെച്ചിട്ടുള്ളത്. നിങ്ങളങ്ങനെ ചെയ്യരുത്. തീ നന്നായിട്ട് കോരിയിട്ട് വേണം അങ്ങനെ ഓരോന്നും ദമ്മിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. പ്രത്യേകിച്ച് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് ബാക്കി മസാലയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള പാലും കൂടെ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു അമ്മിക്കല്ലാണ് ഞാനിതിൻ്റെ മുകളിൽ ഒരു കനത്തിന് വേണ്ടി വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.